നമസ്കാരം. നമ്മുടെ കൂട്ടത്തിൽ എത്ര പേര് പണം കടം കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആയിട്ട്? ഇന്നത്തെ വീഡിയോ നമ്മൾ സ്പെസിഫിക് ആയിട്ട് സംസാരിക്കാൻ പോകുന്നത് പണം കടം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഓൾറെഡി പണം കൊടുത്തിട്ടുള്ളവരെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമെങ്കിൽ നല്ലത്. ഇനി അതല്ല, ഇനി അങ്ങോട്ട് പണം കൊടുക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ആദ്യം പണം കൊടുക്കുന്ന ടൈമിൽ നമ്മൾ വളരെ ക്ലിയർ ആയിരിക്കണം, ഇത് കടമായിട്ടാണോ കൊടുക്കുന്നത് അതോ നമ്മൾ ഗിഫ്റ്റായിട്ടാണോ കൊടുക്കുന്നത്. ഈ കാര്യം വളരെ കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം, പണം സ്വീകരിക്കുന്ന ആൾക്കും അറിഞ്ഞിരിക്കണം, ആ എക്സ്പെക്റ്റേഷൻ വളരെ ക്ലിയർ ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ കടമായിട്ട് കൊടുത്ത് അയാൾ ഫ്രീ ആയിട്ട് എടുക്കുക, അയാൾ ഗിഫ്റ്റായിട്ട് ആണ് സ്വീകരിച്ചതെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും. അപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷൻ വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഈ പണം തിരിച്ച് കിട്ടാൻ പോകുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ പണം തിരിച്ച് കിട്ടാൻ പോകുമ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ട് ഒരു കടം കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിന് വല്ല ഇൻട്രസ്റ്റ് കിട്ടുമോ, അതല്ല ഈ പണം ആ പണമായിട്ട് തന്നെ തിരിച്ച് കിട്ടുള്ളൂ, അല്ലെങ്കിൽ എന്ന് പണം തിരിച്ച് കിട്ടും എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. ചിലപ്പോൾ എന്നാണ് കിട്ടാന്ന് അറിയാണ്ട് ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി നഷ്ടം സംഭവിക്കുന്നുണ്ട്. കാരണം ഈ പണം നമ്മൾ ബാങ്കിൽ ഇട്ടിരുന്നെങ്കിൽ തന്നെ അതിൽ നിന്നൊരു ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടിയേനെ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇടണമെങ്കിൽ അതിൽ നിന്നൊരു ഒരു ക്യാപിറ്റൽ അപ്രീസിയേഷൻ നമുക്ക് കിട്ടാനായിട്ട് സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വളരെ ക്ലിയർ ആയിരിക്കണം, ഇത് പണം എങ്ങനെയാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ പണം കൊടുക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും ക്യാഷ് ആയിട്ട് കൊടുക്കാണ്ടിരിക്കുക, എപ്പോഴും ബാങ്ക് ട്രാൻസാക്ഷനിൽ കൂടെ കൊടുക്കുക, അതിലൊരു പ്രൂഫ് ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ ഓൺലൈൻ ട്രാൻസാക്ഷനിലൂടെ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ചെക്കിലൂടെ ചെയ്യുക, അല്ലെങ്കിൽ ഒരു പ്രൂഫ് ഉണ്ടാവില്ല. ഇനി ഇപ്പോൾ ഒരു കോൺട്രാക്റ്റ് വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇത് ഒരു ബിസിനസ് തുടങ്ങാനായിട്ടുള്ള പണമാണെങ്കിൽ അതിലൊരു പ്രോഫിറ്റ് കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിൽ അതൊരു ലീഗൽ ഡോക്യുമെൻ്റ് വെച്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. എസ്പെഷ്യലി വലിയ തുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തുകൊണ്ടും ചെയ്യണം നല്ലതാണ്. അപ്പോൾ ഒരു എക്സ്പെക്റ്റേഷൻ വളരെ ക്ലിയർ ആയിരിക്കും, ഇതിന് ഇൻട്രസ്റ്റ് ഉണ്ടോ, ഇതിന് പ്രോഫിറ്റ് ഉണ്ടോ, ഇതെല്ലാവരും നമുക്കും ആ പണം സ്വീകരിക്കുന്ന ആൾക്കും കൃത്യമായിട്ട് ഈ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടോ. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം ഇതിൽ വരെ ടാക്സ് ഇംപ്ലിക്കേഷൻ ഉണ്ടോ. പണം കൊടുക്കുമ്പോൾ ഒരു 50,000 മുകളിൽ കൊടുക്കുന്നതിന് ഗിഫ്റ്റായിട്ട് കൂട്ടാൻ പറ്റില്ല, അതിന് നമ്മൾ ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യതയുണ്ട്. 50,000 രൂപ കൂടുതലുള്ള ഏത് ട്രാൻസാക്ഷനും ഗിഫ്റ്റായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യില്ല. ഇനി പണം തിരിച്ച് വരുന്ന സമയത്ത് അതിൽ നമ്മൾ കൊടുത്തതിനേക്കാളും കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇൻകം ഫ്രം അതർ സോഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് ടാക്സ് കൊടുക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. അത് വളരെ സിമ്പിളായിട്ട്, അതൊരു ഇൻകം ടാക്സ് പോയിൻ്റ് ഓഫ് വ്യൂ ആണ്, അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നില്ല. ഇന്ന് നമ്മൾ പണം കൊടുക്കുമ്പോൾ നമുക്ക് എന്താണ് അതിൽ നിന്ന് മിസ്സാവുന്നത്, അല്ലാതെ നമുക്ക് എന്താണ് മിനിമം നമുക്ക് എക്സ്ട്രാ കിട്ടേണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ട് മാത്രമാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 10 ലക്ഷം രൂപയാണ് പണം കൊടുക്കേണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ 10 ലക്ഷം രൂപ പണം ഡെറ്റായിട്ട് കൊടുക്കണം. ഈ പണം നമുക്ക് ഒരു 5 വർഷം കഴിഞ്ഞിട്ട്, 5 ഇയേഴ്സ് കഴിഞ്ഞിട്ട് 10 ലക്ഷം രൂപയായിട്ട് തന്നെ തിരിച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നഷ്ടമാണ്. കാരണം ഒന്ന്, ഇവിടെ ഒരു ഇൻഫ്ലേഷൻ നടന്നിട്ടുണ്ടാകും. അപ്പോൾ ഈ 10 ലക്ഷത്തിൻ്റെ വാല്യൂ 5 വർഷം കഴിഞ്ഞാൽ 10 ലക്ഷത്തിനേക്കാളും വളരെ വലുതായിട്ട് മാറിയിട്ടുണ്ടാകും. അതിലൊരു മിനിമം ഒരു 5% എന്നുള്ള രീതിയിൽ ഇൻഫ്ലേഷൻ വർക്കൗട്ട് ആവണമെങ്കിൽ തന്നെ ഇത് ഏകദേശം 10 ലക്ഷം എന്നുള്ളത് 12.5 ലക്ഷം ആയിട്ട് വളർന്നിട്ടുണ്ടാകും. ഈ ഒരു കേസിലാണെങ്കിൽ 5 വർഷം കഴിഞ്ഞാൽ 12.5 ലക്ഷം രൂപയായിട്ട് വളർന്നിട്ടുണ്ടാവും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിവിടെ 2.5 ലക്ഷം രൂപ ഇവിടെ ഇങ്ങനെ തന്നെ നഷ്ടമായി എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇതൊരു 10 വർഷത്തേക്കാണെങ്കിൽ അതിനേക്കാളും കൂടുതലുണ്ടാവും. കാരണം ഇത് ഏകദേശം ഒരു 10 വർഷത്തേക്ക് ആണെന്നുണ്ടെങ്കിൽ 5% എന്നുള്ള രീതിയിൽ 16 ലക്ഷത്തിന് മുകളിലായിട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇൻഫ്ലേഷൻ വെച്ച് നോക്കി തന്നെ 6 ലക്ഷം രൂപ ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് നഷ്ടമായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇത് നമ്മൾ വേറൊരു ഇൻവെസ്റ്റ്മെൻറ്റിലിട്ടിട്ടുണ്ട്, നന്നായിട്ട് ഫണ്ട് മാനേജ് ചെയ്തിട്ടുണ്ട്, ഇക്വിറ്റി അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ടിലാണ് നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10% ഉപയോഗിച്ച് നമുക്ക് ഗ്രോത്ത് കിട്ടിയിരുന്നെങ്കിൽ തന്നെ ഇത് 5 വർഷത്തേക്കാണ് വളരുന്നുണ്ടെങ്കിൽ ഒരു 10% എന്നുള്ള രീതിയിലാണ് 5 വർഷത്തിന് ഇത് വളരുന്നതെങ്കിൽ ഏകദേശം ഈ 10 ലക്ഷം എന്നുള്ള ഒരു 16 ലക്ഷം ആയിട്ട് വളർന്നേനെ. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് അവേ 5 വർഷത്തിനുള്ളിൽ 6 ലക്ഷം രൂപ നമുക്ക് നഷ്ടമായി. ഇനി ഇത് തന്നെ 10 വർഷത്തേക്കാണെങ്കിൽ ഏകദേശം ഒരു 10 വർഷത്തേക്കാണെങ്കിൽ ഏകദേശം അത് 25 ലക്ഷമായിട്ട് വളർന്നേനെ. അപ്പോഴും നമുക്കൊരു 15 ലക്ഷം രൂപ നമുക്ക് നഷ്ടമായി. ഇപ്പോൾ പല ആൾക്കാരും പണമൊക്കെ കടം കൊടുത്തിട്ട് 5 വർഷവും 10 വർഷമായിട്ട് പണം കിട്ടാത്തവരും അങ്ങനെയൊക്കെ ഒത്തിരി പേരുണ്ടാവും. അത്തരം ആളുകൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാഴ്ച, ഇത്തരം രൂപയാണ് നമുക്കവിടെ നഷ്ടമാകുന്നതെന്നുള്ളത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എപ്പോഴും പണം കടം കൊടുക്കുന്ന സമയത്ത് വളരെ ക്ലിയർ ആയിരിക്കണം ഇത് ഗിഫ്റ്റാണോ
അതോ ഇത് കടമാണോ? കടമാണെങ്കിൽ ഇതിൽ നമ്മളൊരു ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ വല്ല ലാൻഡ് വാങ്ങാനാണോ കൊടുക്കുന്നത്? അപ്പോൾ അതിൽ വല്ല ട്രാൻസാക്ഷനിലുള്ള പ്രോഫിറ്റിന് നമുക്ക് അർഹരാണോ? ഇനി അതല്ലെങ്കിൽ അതിലൊരു ഇൻട്രസ്റ്റിന് നമ്മൾ അർഹരാണോ? അതാണെങ്കിൽ എത്ര രൂപ ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടണം, അങ്ങനെയാണെങ്കിൽ നമ്മുടെ പണം വളരുള്ളൂ. അറ്റ്ലീസ്റ്റ് ഇൻഫ്ലേഷൻ ബീറ്റ് ചെയ്യുന്ന രീതിയിലെങ്കിലും ഒരു റിട്ടേൺ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു പണം കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് ഒരു മെച്ചമുള്ളൂ. ഇനി അതല്ല, നമ്മളൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ, റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ബ്രദേഴ്സാണെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ഒരു അവർ നന്നാവണം എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കടം കൊടുക്കലല്ല, അവരെ സഹായിക്കലാണ്. അപ്പോൾ അതിൻ്റെ രീതിയിലൊരു മനസ്സിലൊരു എക്സ്പെക്റ്റേഷൻ വയ്ക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഹാപ്പി ആയിരിക്കുക. ആ പണം കൊടുത്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് യാതൊരുവിധ വിഷമവും ഉണ്ടാവാണ്ടിരിക്കുക. സാമ്പത്തികമായിട്ട് കാരണം ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ പിന്നെ അവിടെ ഒരു സാമ്പത്തികമായിട്ടുള്ള നഷ്ടം നമുക്കൊരു കുഴപ്പമില്ല. കാരണം നമ്മൾ നമ്മുടെ ഒരു മനസ്സുഖത്തിനും മറ്റുള്ള സഹായിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ കടം കൊടുത്തു, എനിക്ക് ഗ്രോത്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. ഈ പറഞ്ഞ കണക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത പ്രാവശ്യം തൊട്ട് നമ്മൾ ഓരോരുത്തരെ സഹായിക്കുമ്പോഴും മറ്റും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണമെങ്കിൽ എന്തുകൊണ്ടും നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതെല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ എന്ന് വിചാരിക്കുന്നു. ഇത്തരം പണവുമായിട്ട് റിലേറ്റീവായിട്ടുള്ള പണവുമായിട്ട് സംബന്ധിക്കുന്ന വിഷയങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇനിയും കാണാം. അതുവരേക്കും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചിട്ടോ പണത്തെക്കുറിച്ചിട്ടോ ഉണ്ടെങ്കിൽ ഇമെയിലിൽ ചോദിക്കുക. നമ്മുടെ നമ്പറുണ്ട്, അതിൽ വാട്സപ്പ് അധികം ഉപയോഗിക്കാതിരിക്കുക. വിളിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇമെയിലാണ് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നമുക്ക് ഉത്തരം തരാൻ പറ്റുന്ന മാർഗം. ഓക്കെ, താങ്ക് യു.